പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും ഏതാനും കിലോമീറ്ററുകൾ മാത്രം അകലെയുള്ള സ്ഥലം ലോകത്തിലെ തന്നെ ഏറ്റവും കനത്ത സുരക്ഷാ വലയത്തിൽ കഴിയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി സന്ദർശിക്കുമ്പോൾ സൈനിക രഹസ്യാന്വേഷണ ഏജൻസികൾ അടക്കം മുന്നറിയിപ്പ് നൽകുന്നതിലും സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നതിലും പരാജയപ്പെട്ടെങ്കിൽ അതിനെ വ്യവസ്ഥാപരമായ പരാജയമായി കണക്കാക്കാനാവൂ. ജനേകം എഡിറ്റോറിയലിലൂടെ കർഷക രോഷത്തെ തുടർന്ന് ഫിറോസ്പൂരിലെ ബി ജെ പി റാലി അടക്കം പഞ്ചാബിലെ പരിപാടികൾ ഉപേക്ഷിച്ച് മടങ്ങേണ്ടി വന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പി നേതൃത്വവും ആ ദേശീയ നാണക്കേടിനെ രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള അവസരമാക്കി മാറ്റാനുള്ള തീവ്ര യത്നത്തിലാണ്. അഭൂതപൂർവമായ സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്തം പഞ്ചാബ് സർക്കാരിന്റെയും പോലീസ് സേനയുടെയും പ്രതിപക്ഷത്തിന്റെയും മേൽ കെട്ടിയേൽപ്പിച്ച് ദേശീയ ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും രഹസ്യാന്വേഷണ ഏജൻസികളുടെയും ഗുരുതരമായ പരാജയം മറച്ചുവെക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഫിറോസ്പൂരിൽ സംഘടിപ്പിച്ച റാലി ജനപങ്കാളിത്തത്തിന്റെ അഭാവത്തിൽ പരാജയപ്പെടുമെന്ന ഘട്ടത്തിൽ മുഖം രക്ഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായുള്ള നാടകമാണ് അരങ്ങേറിയതെന്ന ആരോപണവും അവഗണിക്കാനാവില്ല. രാഷ്ട്രീയ പ്രതിയോഗികളെയും മനുഷ്യാവകാശ പ്രവർത്തകരെയും നിരപരാധികളായ പൗരന്മാരെ പോലും യു എ പി എ അടക്കം മാരണ നിയമങ്ങളും രാജ്യദ്രോഹ കുറ്റം ചുമത്തിയും നഗര നക്സലുകളെന്നും ഭീകരവാദികളെന്നും ആരോപിച്ച് തുറങ്കിലടച്ചും കൊലയും കൊല്ലാകൊലയും നടത്തുന്നതിൽ കുപ്രസിദ്ധി ആർജിച്ച ദേശീയ അന്വേഷണ ഏജൻസി അടക്കം രഹസ്യാന്വേഷണ ഏജൻസികൾ പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും സമ്പൂർണ്ണ നിയന്ത്രണത്തിലാണ്. പ്രധാനമന്ത്രിയുടെ ജീവൻ തന്നെ അപകടത്തിലായേക്കാവുന്ന സുരക്ഷാ വീഴ്ച ഉണ്ടായെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കും അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലുള്ള രഹസ്യാന്വേഷണ സുരക്ഷാ ഏജൻസികൾക്കും അല്ലെങ്കിൽ മറ്റാർക്കാണ്? പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും ഏതാനും കിലോമീറ്ററുകൾ മാത്രം അകലെയുള്ള സ്ഥലം ലോകത്തിലെ തന്നെ ഏറ്റവും കനത്ത സുരക്ഷാ വലയത്തിൽ കഴിയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി സന്ദർശിക്കുമ്പോൾ സൈനിക രഹസ്യാന്വേഷണ ഏജൻസികൾ അടക്കം മുന്നറിയിപ്പ് നൽകുന്നതിലും സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നതിലും പരാജയപ്പെട്ടെങ്കിൽ അതിനെ വ്യവസ്ഥാപരമായ പരാജയമായി കണക്കാക്കാനാവൂ. പഞ്ചാബ് അടക്കം അതിർത്തി സംസ്ഥാനങ്ങളിൽ അതിർത്തി സുരക്ഷാ സേനയുടെ അധികാര പരിധി 50 കിലോമീറ്ററാക്കി കേന്ദ്രം പുനർനിർണയിച്ചത് ഇക്കഴിഞ്ഞ ഒക്ടോബറിലാണ്. ദേശീയ സുരക്ഷയെ പ്രതികൂലമായി ബാധിച്ചേക്കാവുന്ന ഏത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും തെരച്ചിൽ നടത്തി കണ്ടെത്തി സംശയമുള്ളവരെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമാണ് മുമ്പുണ്ടായിരുന്ന 15 കിലോമീറ്റർ പരിധിയിൽ നിന്നും 50 കിലോമീറ്ററായി ഉയർത്തിയത്. എന്നിട്ടും പ്രധാനമന്ത്രിയുടെ ജീവൻ തന്നെ അപകടത്തിലാവുന്ന സംഭവത്തെപ്പറ്റി അതിർത്തി സുരക്ഷാ സേനയടക്കം ഒരു ഏജൻസിക്കും മുന്നറിയിപ്പോ സൂചന പോലുമോ നൽകാനായില്ലെന്നാണ് പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും ബി ജെ പി ഉന്നത നേതൃത്വത്തിന്റെയും ആരോപണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. പഞ്ചാബിലെ കർഷക പ്രതിഷേധവും ഫിറോസ്പൂരിലെ ഏതാണ്ട് ശൂന്യമായ ബി ജെ പി റാലിയും ലക്നൌവിലെ നിർദ്ദിഷ്ട റാലി മാറ്റിവെച്ചതുമെല്ലാം മോഡിയും ബി ജെ പിയും ജനങ്ങളിൽ നിന്നും എത്രമാത്രം അകന്നും ഒറ്റപ്പെട്ടും പോയിരിക്കുന്നു എന്നതിന്റെ തെളിവുകളാണ്. ആ ഒറ്റപ്പെടലിന് രക്തസാക്ഷിത്വ പരിവേഷം നൽകി സഹതാപം പിടിച്ചുപറ്റാനും പഞ്ചാബിനും കർഷകർക്കും ഹിംസാത്മക പ്രതിയോഗിത്വം കൽപ്പിച്ച് നൽകാനുമുള്ള ശ്രമമാണ് നടക്കുന്നത്. കർഷക പ്രക്ഷോഭത്തെ ഖലിസ്ഥാൻ തീവ്രവാദ ദേശദ്രോഹ ആരോപണങ്ങൾ ഉയർത്തി പ്രതിരോധിക്കാനും അപകീർത്തിപ്പെടുത്താനും മോഡി സർക്കാരും ബി ജെ പി സംഘപരിവാർ വൃത്തങ്ങളും കൊണ്ടുപിടിച്ച് ശ്രമിച്ചിരുന്നു. അതിൽ അവർ വിജയിച്ചില്ലെന്ന് മാത്രമല്ല, കർഷകരുടെ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ മുട്ടുമടക്കി മാപ്പ് പറയാൻ പ്രധാനമന്ത്രി നിർബന്ധിതനായി. കർഷകർ ഡൽഹി അതിർത്തിയിൽ നിന്നും പിൻവാങ്ങിയെങ്കിലും അവരുടെ സമരവീര്യത്തെ തളർത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് സമാഗതമായ പഞ്ചാബിലും ഇതര സംസ്ഥാനങ്ങളിലും പരാജയ ഭീതി പൂണ്ട് ജനങ്ങളെ കപട ദേശീയതയുടെയും വർഗീയതയുടെയും അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് മോഡിയും ബി ജെ പിയും ശ്രമിക്കുന്നത്. വിനാശകരമായ ഈ തീക്കളിക്കെതിരെ രാഷ്ട്രവും ജനങ്ങളും അതീവ ജാഗ്രത പുലർത്തണം. ജനേകം എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.